ഇന്ന് നമുക്ക് മൂന്നാമത്തെ പാഠം പഠിക്കാം. ആർപ്പോ ഇറോ, ആർപ്പോ ഇറോ, ആർപ്പോ ഇറോ, ഇറോ ഇറോ, ആർപ്പോ ഇറോ, ഇറോ ഇറോ. ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇറോ. ഇവിടെ അവസാനത്തെ വരി വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ പൂരിപ്പിക്കണം. ഇതാ ഇങ്ങനെ പൂരിപ്പിക്കാം, ഇറോ ഇറോ. ഇനി ഈ വരിയും കൂട്ടി പാടാം നമുക്ക്. ആർപ്പോ ഇറോ, ഇറോ ഇറോ, ആർപ്പോ ഇറോ, ഇറോ ഇറോ. ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇറോ, ഇറോ ഇറോ. ഇതൊരു നാടൻ പാട്ടാണല്ലേ. വായ്ത്താരികളും നാട്ടുചൊല്ലും ചേർത്ത വരികളാണ് ഈ നാടൻ പാട്ടിൽ. കുഞ്ഞുമക്കൾ നോക്കൂ, ആർപ്പോ ഇറോ, ഇറോ ഇറോ. ഇത് വായ്ത്താരികളാണ്. ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ കൂട്ടരെ എന്നത് നാട്ടുചൊല്ലാണ്. പിന്നെ ആർപ്പോ ഇറോ, ഇറോ ഇറോ എന്ന വായ്ത്താരി ഒരുവിധം നാടൻ പാട്ടുകളിലെല്ലാം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ വഞ്ചിപ്പാട്ടിലും ഉപയോഗിക്കാറുണ്ട്. ഓണാഘോഷങ്ങളിലാണ് കൂടുതലായിട്ട് ആർപ്പോ ഇറോ, ഇറോ ഇറോ ഉപയോഗിക്കുന്നത്. ഇവിടെ കൊടുത്ത ചിത്രം നോക്കൂ. കുട്ടികൾ ഊഞ്ഞാലാടുന്നു, ബോൾ കളിക്കുന്നു, ഒളിച്ചു കളിക്കുന്നു, പട്ടയം പാളയും വലിച്ചു കളിക്കുന്നു. പാളയിൽ കണ്ടില്ലേ ഒരു കുട്ടി ചമ്രം പടിഞ്ഞിരിക്കുന്നു, കൂടെ ഒരു പൂച്ച കുഞ്ഞും ഇരിക്കുന്നു. കുട്ടി പാളയുടെ പട്ടയിൽ മുറുക്കി പിടിച്ചിരിക്കുന്നു, വേറൊരു കുട്ടി പട്ടയിൽ പിടിച്ച് വലിക്കുന്നു. അവർ പാടിക്കൊണ്ടാണ് കളിക്കുന്നത്. ആർപ്പോ ഇറോ, ഇറോ ഇറോ, ആർപ്പോ ഇറോ, ഇറോ ഇറോ. ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ കൂട്ടരെ, ആർപ്പോ ഇറോ, ഇറോ ഇറോ. അടുത്തത് കളിയരങ്ങ്. ഇവിടെ വിവിധ തരം കളികൾ കൊടുത്തിട്ടുണ്ട്. പുലിക്കളി, ചെണ്ട കൊട്ടിക്കളി, വള്ളംകളി, ഇക്കിളിയാക്കി കളി, ഇങ്ങനെ വിവിധ തരം കളികൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു പാട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കിക്കിളിയാക്കി കളിക്കുന്ന പാട്ടാണ്. അപ്പവും ചുട്ട്, അടയും ചുട്ട്, ഇലയും വാട്ടി, പൊതിയും കെട്ടി, പടിയും കടന്ന്, അതിലെ പോയി ഇതിലെ പോയി, കിളി കിളി കിക്കിളി. എന്താണ്? അപ്പം ചുട്ട്, അട ചുട്ട്, ഇല വാട്ടി, അതിൽ പൊതിയും കെട്ടി, പടിയും കടന്ന്, അതിലെ പോയി ഇതിലെ പോയി, കിളി കിളി കിക്കിളി. അതിന് നോക്കൂ, താഴെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ടല്ലേ. വേറെ പാട്ടുകൾ അറിയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മക്കൾ വേറെ പാട്ടുകൾ അറിയാവുന്നത് എഴുതണം. ഇപ്പോൾ ഒരു പാട്ട് പാടാം. ആണ്ടൊരു തോണി ആരുടെ തോണി, ഹൊയ് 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 ഹൊയ്, ആറ്റിലൊരുമ്പുകൾ തുഴയും തോണി, ഹൊയ് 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 ഹൊയ്. ആണ്ടൊരു തോണി ആരുടെ തോണി, ഹൊയ് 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 ഹൊയ്, ആറ്റിലൊരുമ്പുകൾ തുഴയും തോണി, ഹൊയ് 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 ഹൊയ്. വേറൊരു പാട്ട് എഴുതാം. ചെണ്ട. കുഞ്ഞുണ്ണിമാരാര് ചെണ്ട എടുത്തു, ചെണ്ട തൻ മണ്ടയ്ക്ക് രണ്ടു കൊടുത്തു, ടിണ്ടകം ടിണ്ടകം ചെണ്ട കരഞ്ഞു, ചെണ്ടയ്ക്ക് നിത്യവും മണ്ടയ്ക്ക് കൊട്ട്, കുഞ്ഞുണ്ണിമാരാർക്ക് നോട്ടിൻ്റെ കെട്ട്. അടുത്തത് മാനത്ത് പട്ടം. വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു, പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു. മാനത്ത് പട്ടം എന്തൊക്കെ കണ്ടാണ് പറക്കുന്നത്?
വീട്, കാട്, വണ്ടിയൊക്കെ കണ്ടാണ് പട്ടം പറക്കുന്നത്. ഇനി ഇവിടെ 2 വരി പൂരിപ്പിക്കാനുണ്ട്. നമുക്ക് പൂരിപ്പിക്കാം. പട്ടം പറക്കുന്നതിനിടയിൽ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു എന്ന് പൂരിപ്പിക്കണം. ഇവിടെ കൊടുത്ത ചിത്രം കണ്ടില്ലേ? എത്ര മനോഹരമാണ്! പൂമല, പൂത്തുലഞ്ഞ് സുന്ദരിമാരായി നിൽക്കുന്ന പൂമരങ്ങൾ, റോഡിൽ വാഹനങ്ങൾ, മരച്ചുവട്ടിൽ മൃഗമുണ്ട്, ആമ്പൽപ്പുക, പിന്നെയോ മരത്തിൽ കിളിക്കൂട്. ആ കൂട്ടിൽ കിളികൾ മുട്ടയിട്ടിട്ടുണ്ട്. അതിന് കാവൽ നിൽക്കുകയാണ് ആൺകിളിയും പെൺകിളിയും. കണ്ടില്ലേ മനോഹരമായ വീട്? താഴെ നോക്കൂ, വെള്ളത്തിൽ പുഴയിൽ മീനുകൾ നീന്തി തുടിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പട്ടം പറക്കുന്നത്. പട്ടം പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, ഇങ്ങനെ പറക്കുകയാണ്. അടുത്തത് കളിയരങ്ങ്. ഇവിടെ കണ്ടില്ലേ, അകലെ ഒരു വീടും ഒരു കുട്ടിയും. താഴെ ഒരു പാടമാണല്ലേ. ഇവിടെ 2 പക്ഷികൾ പാടുന്നു. താഴെ വാഴക്കുലയുള്ള, അതായത് കുലച്ച വാഴകൾ. അണ്ണാരക്കണ്ണൻ വാഴപ്പൂവിൻ്റെ തേൻ നുകരാൻ, ആ തേൻ കുടിക്കാൻ വരുന്നു. ആ വാഴകളുടെ വാഴത്തട്ട എടുത്തിട്ട് അതിന് വാഴത്തണ്ട് അഥവാ ഉണ്ണിക്കാമ്പ് മുറിച്ച് ചക്രം ഇട്ട് കൊടുത്തിട്ട് വണ്ടി ഉണ്ടാക്കി കളിക്കുന്നു. കയറ് കെട്ടി വലിച്ച് കളിക്കുന്നു കുട്ടികൾ. അതിനിടയ്ക്ക് ആ കിളിയെ ഓടിക്കുന്നു. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്ന പാട്ട് പാടാം. ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്, നാടൻ പാട്ട് പാടാം. അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാവകളിക്കൽ, തൊട്ടുകളിക്കൽ, ഓടിക്കളിയും കളിയാണേ. അറിയാമേ പറയാമേ. ഇനി താഴെ വിട്ടുപോയ വരികൾ നമ്മൾ പൂരിപ്പിക്കണം. എങ്ങനെ പൂരിപ്പിക്കാം? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാടിക്കളി, ചാടിക്കളി, പിന്നെ ഒളിച്ചുകളി, കുട്ടിയും കോലും കളി. അടുത്തത് അറിയാമോ പറയാമോ കളിയുടെ പേരുകൾ പറയാമോ? അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാവകളിക്കൽ, തൊട്ടുകളിക്കൽ, ഓടിക്കളിയും കളിയാണേ. അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാടിക്കളി, ചാടിക്കളി, പിന്നെ ഒളിച്ചുകളി, കുട്ടിയും കോലും കളി. അറിയാമോ കളിയുടെ പേരുകൾ? പറയാമോ കളിയുടെ പേരുകൾ? അറിയാമേ കളിയുടെ പേരുകൾ അറിയാമേ. പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. കളിയുടെ പേരുകൾ പറയാം. പാവ കളിക്കൽ, തൊട്ടു കളിക്കൽ, ഓടിക്കളിയും കളിയാണേ. അറിയാമേ പറയാമേ കളിയുടെ പേരുകൾ പറയാമേ. പാടിക്കളി, ചാടിക്കളി, പിന്നെ ഒളിച്ചുകളി, കുട്ടിയും കോലും കളി. അടുത്തത് കളിപ്പാട്ടങ്ങൾ വേണോ? കുഞ്ഞുമക്കൾക്ക് കളിപ്പാട്ടങ്ങൾ ഇഷ്ടമാണല്ലേ. ഇവിടെ നോക്കൂ, വാഴകൾ. ഒന്ന് കുലച്ച വാഴയാണല്ലേ. വാഴത്തട്ടയിൽ നിന്നും കിളി തേൻ കുടിക്കുന്നു. ഒരു കിളി തേൻ നുകരാൻ, അതായത് തേൻ കുടിക്കാൻ പറന്നു വരുന്നു. ഒരു കുട്ടി ലോറി ഉണ്ടാക്കി കയറ് കെട്ടി വലിക്കുന്നു. അതിലൊരു കിളിയും ഉണ്ടല്ലേ. വാഴപ്പോളയും പിന്നെന്താണ് ഉണ്ണിത്തണ്ടും എല്ലാം ഉപയോഗിച്ച് ഉണ്ടാക്കിയ വണ്ടിയാണ്. അകലെ തെങ്ങുകളുണ്ട്. മുകളിൽ തെങ്ങോല ഉപയോഗിച്ച കളിപ്പാട്ടങ്ങളുണ്ട്. ഇനി നമുക്കിത് വായിച്ചു നോക്കാം. മരമേ മരമേ പുന്നാരെ തരുമോ കൊച്ചു കളിപ്പാട്ടം. മരത്തിനോട് ചോദിക്കുകയാണ്, പുന്നാര മരമേ കൊച്ചു കളിപ്പാട്ടം തരുമോ? പന്ത് വേണോ, പാവ വേണോ, പമ്പരം വേണോ പറഞ്ഞോളൂ. മരം തിരിച്ചു ചോദിക്കുക,
പന്ത് വേണോ, പാവ വേണോ, പമ്പരം വേണോ? പറഞ്ഞോളൂ. വേണം വേണം വേണം, ഓല കൊണ്ടൊരു പീപ്പി, ഓലപ്പീപ്പി. ഓല കൊണ്ടൊരു പന്ത്, ഓലപ്പന്ത്. ഇനി താഴെ നമ്മൾ പൂരിപ്പിക്കണം. ഇങ്ങനെ പൂരിപ്പിക്കാം. ഓല കൊണ്ടൊരു പാവ, ഓലപ്പാവ. വേണം വേണം, ഓല കൊണ്ടൊരു പീപ്പി വേണം, ഓല കൊണ്ടൊരു പന്ത് വേണം, ഓല കൊണ്ടൊരു പാവ വേണം. ഇതൊക്കെയാണ് ഓലപ്പീപ്പി, ഓലപ്പന്ത്, ഓലപ്പാവ. ഇതെല്ലാം വേണമല്ലേ?